നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് കണ്ണൂർ ജില്ലയിൽ പെരിങ്ങോം മടക്കാമ്പോയിൽ എന്ന ഒരു മനോഹരമായ പ്രദേശത്താണ്. ഇവിടെ എത്തിച്ചേരുമ്പോൾ ഏകദേശം 20-ൽ പരം വർഷത്തെ പ്രകൃതി ചികിത്സ അനുഭവമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമുണ്ട്, പrathyasha നാച്ചുറൽ ക്യൂർ സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ mv.സുകുമാരൻ സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. പ്രകൃതി ചികിത്സയും അതിനെ അനുബന്ധിച്ചു വരുന്ന അനേകം സംശയങ്ങൾക്കും അദ്ദേഹം നമ്മുടെ പ്രേക്ഷകർക്ക് മറുപടി നൽകും. വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ mv.സുകുമാരൻ സാറിന്റെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം. സാർ നമസ്കാരം. ആയിരത്തി 1985 മുതൽ ഒരു 95, 96, 97 കാലം വരെ ഞാനൊരു ആസ്മ പേഷ്യൻ്റാണ്. ആസ്മ എന്ന് പറഞ്ഞാൽ എടുത്ത അലർജി മൂത്ത് അവസാനം ആസ്മയായിട്ട് ആസ്മയ്ക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാ ചികിത്സയും ഞാൻ പരമാവധി നോക്കുകയും അതിൽ നിന്നും ശാശ്വതമായ മോചനം കിട്ടില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം 97-ലാണ് ഞാൻ മഹാത്മാ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ ആദ്യമായൊരു ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. മഹാത്മാ പ്രകൃതി. അപ്പോൾ 25 കൊല്ലമായി. അതിനുശേഷം ഇതുവരെ എനിക്ക് ആസ്മ ഉണ്ടായിട്ടില്ല. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് 97-ൽ ഞാൻ എൻ്റെ സ്റ്റഡി തുടങ്ങിയത്. എൻ്റെ ഡിപ്ലോമ കോഴ്സുകളൊക്കെ ചേർന്ന് ഒരു 5 കൊല്ലത്തെ പഠനത്തിന് ശേഷമാണ് ഞാൻ പ്രകൃതി ചികിത്സ ആശുപത്രി ആരംഭിക്കുന്നത്. അന്ന് ആളുകൾക്കൊന്നും അറിയില്ല എന്താണ് പ്രകൃതി ചികിത്സ എന്ന്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആദ്യം കിട്ടിയ പേഷ്യൻസിനെല്ലാം 100% അവരിപ്പോഴും എൻ്റെ ഹാർട്ട് പേഷ്യൻറ്റ് 20 കൊല്ലമായിട്ട് അയാൾ ഇപ്പോഴും സുഖമായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്, ഒരു മരുന്നുമില്ലാതെ. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ അത്ഭുതകമായ റിസൾട്ട് അന്ന് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഈ മേഖലയിൽ ഞാൻ ഉറച്ചു നിൽക്കാൻ കാരണം അത് തന്നെയാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ടുണ്ട്. വരുന്നവരിൽ ഒരു 99% ആളുകൾ റിസൾട്ട് ഇല്ലാതെ ആരും പോകുന്നില്ല. എല്ലാവരും അതായത് റിസൾട്ടിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഫോളോ അപ്പ് അവർ തുടരുന്നില്ലെങ്കിൽ മാത്രമേ അവർക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. കാരണം പ്രകൃതിയിൽ ഇന്നുള്ള രോഗങ്ങളിൽ 80% ജീവിതശൈലി രോഗങ്ങളാണ്. ആ ജീവിതശൈലി മാറ്റുകയാണ് ഞങ്ങൾ, അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഞങ്ങൾ ഇവിടുന്ന് ചെയ്യുന്നത്. അത് തുറന്ന് കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും ഫലമുണ്ട്. ഈ പ്രകൃതി ചികിത്സ ഇപ്പോൾ ഡോക്ടറിന്റെ ഓരോ വാക്കുകളെടുത്താലും നമുക്കറിയാം എല്ലാത്തിനും ഓരോ പോസിറ്റീവാണ്. താങ്കളുടെ ഓരോ വാക്കുകൾക്കും നമുക്ക് ലഭ്യമാകുന്നത്. ഈ എന്താണ് പ്രകൃതി ചികിത്സ? ഈ പ്രകൃതി ചികിത്സയെ കൊണ്ട് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ ദോഷവശങ്ങൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഒന്ന് വ്യക്തമാക്കാം. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികൾക്കും ഒരു നിയമം അതിനുണ്ട്. ജീവിക്കാനൊരു നിയമമുണ്ട്. ഈ ലോകത്ത് പ്രപഞ്ചത്തിലെ ഒരു നിയമമുണ്ട്. ആ പ്രകൃതി അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണ് പ്രപഞ്ച നിയമം, പ്രകൃതി നിയമം. ആ നിയമം ലംഘിക്കാതെ ജീവിക്കുന്ന ഒരു ജീവിക്കും ഇവിടെ ഒരു അസ്വസ്ഥയില്ലാതെ ജീവിക്കാൻ പറ്റൂ. മനുഷ്യൻ മാത്രമേ ആ പ്രകൃതി നിയമം അനുസരിക്കാതുള്ളൂ. ലോകത്തുള്ള മറ്റെല്ലാ ജീവികളും അവരുടെ ഭക്ഷണത്തിലായാലും ശരി, അവരുടെ ജീവിതശൈലിയിലായാലും ഒരു മാറ്റം വരുന്നില്ല. അത് അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. മനുഷ്യൻ അവൻ്റെ സാഹചര്യങ്ങളും കാര്യങ്ങളും വെച്ചിട്ട് അവൻ്റെ പഠനവും അറിവും വെച്ച് അവൻ്റെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ അതിന് കണക്കായിട്ടുള്ള ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. അതാണ് രോഗമായിട്ട് മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഏറ്റവും പ്രധാനമായി നമ്മളെ ലൈഫ് സ്റ്റൈൽ ആണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഈ പ്രകൃതി നിയമം അനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുക, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി നിയമം അനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക, വഴി തെറ്റിപ്പോയവരെ തിരിച്ച് പഴയ സ്ഥലത്തേക്ക് വഴി എത്തിക്കുക, അതാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്നത്.
കാരണം പല ആളുകളും അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് പിന്നെ ആണ് രോഗം വന്നില്ലെങ്കിൽ ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്നതിൻ്റെ പേരിൽ ഒരാൾക്കൊരു രോഗം ഉണ്ടെങ്കിൽ അയാൾക്ക് ആദ്യം കൊടുക്കുന്ന ചികിത്സ സിഗരറ്റ് വലി നിർത്തുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ തെറ്റായ ശീലങ്ങളിൽ കറക്റ്റാക്കി പോയാൽ തന്നെ പിന്നെ ഒരു 90% രോഗങ്ങൾ മാറിക്കിട്ടുന്നുണ്ട്. പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രത്യാശ കൊടുക്കുന്ന ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് താങ്കളുടെ നേതൃത്വത്തിൽ പ്രത്യാശയിൽ കൂടി താങ്കളെ തേടിയെത്തുന്ന രോഗികൾക്ക് കൊടുക്കുന്നത്? ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും പ്രധാനം ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ് തെറാപ്പി, അതായത് രോഗാവസ്ഥയിൽ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണ വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ രോഗങ്ങളും ശമിക്കുന്നുണ്ട്. ഉപവാസം എന്ന് പറയുമ്പോഴേ ഒരു ഖരരൂപത്തിലുള്ള ഭക്ഷണങ്ങളൊന്നും കൊടുക്കില്ല. അത്യാവശ്യം പിന്നെ അവർക്ക് അവരുടെ ആരോഗ്യസ്ഥിതി മറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർക്ക് അത്യാവശ്യം ഹണി വാട്ടർ പോലെ ചില പിന്നെ റെമഡീസ് കൊടുക്കുമെങ്കിലും അവരുടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം. ശരിക്കും പറഞ്ഞാൽ ഫിസിയോളജിക്കൽ റെസ്റ്റ്, ആന്തരികാവയങ്ങൾക്ക് മുഴുവൻ റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതാണ് ഫാസ്റ്റിംഗ്. ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ 4 തരത്തിലുള്ള വിശ്രമമാണ്. ഒന്ന് ഫിസിക്കൽ, ഫിസിയോളജിക്കൽ, മെൻ്റൽ, സെൻസറി റെസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഫാസ്റ്റിംഗ്. ഭക്ഷണമില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഫിസിയോളജിക്കൽ റെസ്റ്റായി. ഇത് പിന്നെ അലോപ്പതിയിൽ പോലും കൊടുക്കുന്നുണ്ട്, പക്ഷേ അവർ ഫാസ്റ്റിംഗ് ആയിട്ട് അംഗീകരിക്കുന്നില്ല. അതായത് ഒരു രോഗി അത്യാസം നിന്ന് പിന്നെ ഐസിയുയിൽ എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ അന്നേരമാണ് ആ രോഗി ശരിക്കും രക്ഷപ്പെടുന്നത്. അപ്പോൾ ഫാസ്റ്റിംഗ് ആണ് ഈ ലോകത്തുള്ള ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ട്രീറ്റ്മെൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. വൃക്ഷങ്ങൾ പോലും പ്രതികൂല കാലാവസ്ഥയെ നേരിടാൻ വേണ്ടി ഇലകൾ പൊഴിക്കുകയാണ്. ഇല പൊഴിച്ചാൽ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നില്ലോ, 2-3 മാസമൊക്കെ അതുപോലെ നിൽക്കും. മൃഗങ്ങളെല്ലാം മറ്റു ജീവികളെല്ലാം എന്തെങ്കിലും രോഗാവസ്ഥയിൽ ഒരു ഭക്ഷണം കഴിക്കില്ല, ഉപവാസത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. വെള്ളം മാത്രം കുടിക്കും. നിയമമാണ്. ആ നിയമം ഒന്ന് അനുസരിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുന്ന സമയത്ത് എല്ലാ രോഗികളും, മിക്കവാറും എല്ലാ രോഗികൾക്കും ഭയം ഉണ്ടാകും എന്നല്ലാതെ ഉണ്ട്. ചിലർക്ക് ഭയം ഉണ്ടാകും. ആ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ അവരോട് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പക്ഷേ അല്ലാതെ കണ്ട് 1-2 ദിവസം കൊണ്ട് പേടി പോവുകയും ചെയ്യും. 2 ദിവസം കൊണ്ട് അവർക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലേ മരിച്ചു പോകുന്നതാണ് ആൾ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭയം മാറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം മാറും. നമ്മളുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസ് എടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. അത് മാറും. 3 ദിവസം കൊണ്ട് മാറിയിട്ട് അത് കീറ്റോസിസ് ആരംഭിക്കും. അതായത് ബോഡിയിൽ ഉള്ളത് ഭക്ഷണം റിസർവ് ഫുഡ് എടുത്ത് നമ്മളുടെ എനർജിക്ക് ആവശ്യമായ എനർജി അതിനകത്ത് എടുക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണവും കാര്യങ്ങളെല്ലാം മാറിയിരിക്കും. ഡോക്ടർ, അതുപോലെ നമ്മുടെ ഡോക്ടറിന്റെ പ്രോഗ്രാം കണ്ടിട്ട് തന്നെ, നമ്മുടെ പ്രത്യാശയുടെ പ്രോഗ്രാം കണ്ടതിന് ശേഷം തന്നെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ എത്താറുണ്ട് നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായി കാണുന്ന പ്രേക്ഷകർ. അപ്പോൾ അതിൽ നിന്ന് വന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിക്കാനുള്ളത്. ഈ ഫാസ്റ്റിംഗ് പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉള്ള ആ ഒരു ചികിത്സാ രീതിയായിട്ടുള്ള ഈ ഫാസ്റ്റിംഗ് എൻ്റെ ഒരു പ്രേക്ഷകർക്ക് ഉണ്ടായ ഒരു സംശയമാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ച് മറ്റുള്ള 3 നേരം ഒഴിവാക്കിക്കൊണ്ടുള്ള ഫാസ്റ്റിംഗ് രീതി തിരഞ്ഞെടുത്താൽ ഏത് നേരമായിരിക്കണം നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്? അതൊരു 21 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ചോദ്യമാണ്. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത്? സാധാരണഗതിയിൽ പിന്നെ ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നൊരു സിസ്റ്റം ഉണ്ട്. അതായത് വൈകുന്നേരം നമ്മളൊരു പിന്നെ അത്താഴം കഴിച്ചാലേ ഒരു 8 മണിക്ക് അത്താഴം കഴിച്ചിട്ടാണ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം ഒരു 12-1 മണിക്ക് രണ്ടാമത് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒറ്റ നേരത്തെ ഭക്ഷണം മാത്രമാണെങ്കിൽ അവരുടെ പ്രായം, അവരുടെ ജോലി ഇതൊക്കെ പരിഗണിച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ പിന്നെ ഏറ്റവും കൂടുതൽ ദഹനശേഷി ഉള്ളത് ഒരു 12 മണിക്ക് ശേഷം ഒരു 3 മണിക്കിടയിലുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ ദഹനശേഷി ഉള്ളത്. ആ സമയത്തായിരിക്കും ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവർക്ക് അതായിരിക്കും നല്ലത്. പക്ഷേ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവർക്ക് ആവശ്യമായ പ്രോട്ടീനും കൊഴുപ്പുകളും മറ്റ് വിറ്റാമിനുകളും ധാതുലവണങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഭക്ഷണമായിരിക്കണം കഴിക്കുന്നത്. എല്ലാ ഇലക്കറികളും പച്ചക്കറികളും പിന്നെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ഭക്ഷണമായിരിക്കണം. കാരണം ഡെഫിഷ്യൻസി രോഗങ്ങൾ വരാൻ പാടില്ല. അതെ, ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ വെറും ചോറ് മാത്രം കഴിച്ചാൽ ശരിയാവില്ല. കാരണം നമുക്ക് സിമെൻറ്റ് കൊണ്ട് മാത്രം ഒരു വീടുണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം വേണം. എല്ലാ ഐറ്റംസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്. അപ്പോൾ ആ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ ഇതെല്ലാം ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ഡോക്ടർ, നമ്മുടെ ഈ ഭക്ഷണക്രമത്തിൽ വെജിറ്റബിൾസിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസ് ഇപ്പോൾ നമ്മളൊരു പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ വെജിറ്റബിൾസ് ഒഴിവാക്കാം, ഏതൊക്കെ നമുക്ക് കഴിക്കാം, അതുപോലെ ഫ്രൂട്ട്സുകളുടെ കണക്കെടുക്കണം. നമുക്ക് ഏതൊക്കെ ഫ്രൂട്ട്സുകൾ ഒഴിവാക്കാം, ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഊർജ്ജം തരുന്ന ഏതൊക്കെ ഫ്രൂട്ട്സുകളാണ് നമ്മൾ കഴിക്കേണ്ടത്? സാധാരണ അതിൽ പച്ചക്കറികളിൽ പറയുന്നത് ഫസ്റ്റ് ക്വാളിറ്റി എപ്പോഴും ഭൂമിക്ക് മുകളിലോട്ട് വരുന്ന പച്ചക്കറികളാണ്. അതായത് പൂവ്, ഇല, കായ, അതാണ് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പച്ചക്കറി. അത് പ്രത്യേകിച്ച് ആർക്കും രോഗാവസ്ഥയിൽ അല്ലെങ്കിൽ എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ചില രോഗങ്ങൾക്ക് ഇപ്പം കിഡ്നി പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് പിന്നെ പൊട്ടാസ്യം ഒക്കെ കൂടുതലുണ്ടെങ്കിൽ അത് വേവ് ചൂറ്റിയിട്ടൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ചില പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ പച്ചക്കറികളൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെയുണ്ട്. അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരാൾക്കല്ല, സാധാരണ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഭൂമിക്ക് മുകളിലോട്ടുള്ള എല്ലാ പച്ചക്കറികളും കൂട്ടാവുന്നതാണ്. അടിയിൽ നിന്നും മോശമല്ല പറഞ്ഞത്, അടിയിലത് മിക്കവാറും കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും. അതിപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ ഒരേ സാധനം നമുക്ക് കിട്ടുന്നത്, ആ കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ പിന്നെ ചേനയായാലും ശരി ചേമ്പായാലും ശരി അതെല്ലാം കറിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതെല്ലാം കാർബോഹൈഡ്രേറ്റ് തന്നെ ഒരേ ഐറ്റമാണ് കിട്ടുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സിമൻറ്റ് കൊണ്ട് തന്നെ വീടുണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം വ്യത്യസ്തങ്ങളാണ്. ഈ ഭൂമിക്ക് അടിയിലുള്ളതിന് മുകളിലുള്ളതും രണ്ടും വ്യത്യാസമാണ്. മുകളിലുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പച്ചക്കറികൾ. അതെല്ലാം ഏത് വേണമെങ്കിലും ഉപയോഗിക്കുന്നതിന് തെറ്റൊന്നുമില്ലെന്നാണ് ഡോക്ടർ. അതുപോലെ തന്നെ പ്രകൃതി ചികിത്സ സമ്പ്രദായം തേടിയെത്തുന്ന രോഗികൾ പലർക്കും പല സംശയങ്ങളുണ്ടായിരിക്കും. നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്കുണ്ടാവും. ഇത് ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റാണ് പ്രകൃതി ചികിത്സയിൽ ലഭ്യമാകുന്നത്? താങ്കൾ തേടിയെത്തുന്ന രോഗികളിൽ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ശ്രമം തേടിയാണ് എത്താറുള്ളത്? സാധാരണ ജന്മനാ ഉള്ള വൈകല്യമല്ലാതെ എല്ലാ കേസുകളും നമുക്ക് ട്രീറ്റ് ചെയ്യാം. ജന്മനാ ഉള്ള വൈകല്യങ്ങൾക്ക് ഒരിക്കലും മാറ്റിക്കൊടുക്കാൻ ഞങ്ങൾ പറയാറില്ല, മാറ്റിക്കൊടുക്കാൻ പറ്റുകയില്ല. മറ്റേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങളല്ലേ, പ്രമേഹം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ ഇങ്ങനെയുള്ള രോഗങ്ങളാണ് കൂടുതൽ ആളുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത് ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് മുട്ടുവേദന, നടുവേദന, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇതെല്ലാം പിന്നെ നമ്മൾ പറയുന്ന സമയം ഇവിടെ നിൽക്കുകയാണെങ്കിൽ 100% തന്നെ മാറിയിട്ടാണ് ആൾ പോകുന്നത്. പക്ഷേ പലർക്കും സമയമില്ല. ഇപ്പം ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക്, ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർക്ക് ആകെ 14 ദിവസം കൊണ്ടാണ് വരുന്നത്. ഇവിടെ പിന്നെ 14 ദിവസം കിടക്കാൻ പറ്റാതെ 10 ദിവസമേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അത് അത്രേ മാറുള്ളൂ. എങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് എല്ലാ രോഗങ്ങളെയും എടുക്കാം. ഞാൻ പിന്നെ കിഡ്നി പേഷ്യൻസിനൊന്നും പിന്നെ ഒരു കുറച്ച് സ്റ്റേജ് എത്തിയിട്ടുള്ളവരെയൊന്നും ഞാൻ എടുക്കാറില്ല. കാരണം വെച്ചാൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഡയാലിസിസ് വേണ്ടി വരുന്ന ചില സ്ഥിതികളൊക്കെ വരും. അപ്പം നമുക്ക് അടുത്ത് അങ്ങനെയുള്ള ഹോസ്പിറ്റലില്ല. അതുകൊണ്ട് കിഡ്നി പേഷ്യൻസിനെ ഞാൻ പരമാവധി എടുക്കാറില്ല. ഹാർട്ട് പേഷ്യൻസ് എപ്പോഴും എൻ്റെ അടുത്തുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത് ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്, അത് എപ്പോഴും വരാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ അമിതവണ്ണത്തിന് വളരെ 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 മികച്ചൊരു ട്രീറ്റ്മെന്റ് സമ്പ്രദായം തന്നെയാണ്. അതിന്റെ ഒരു രീതി എങ്ങനെയാണ്? അതും ഈ ഡയറ്റിംഗ്, ഈ ഫാസ്റ്റിംഗ് രീതി തന്നെയാണോ? അതെ, പറയാമല്ലോ അല്ലേ. പിന്നെ തീർച്ചയായിട്ടും അതെ, ഫാസ്റ്റിംഗ് തന്നെയാണ് ഇതിനെല്ലാം. അമിതവണ്ണത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പെടുത്തിട്ട് നമ്മൾ പിന്നെ ഓട്ടോഫാഗിങ്ങിലൂടെ അവരെ ബോഡിയിലെ കൊഴുപ്പെടുത്തിട്ട് പിന്നെ ചിലവ് കഴിയാണ് ചെയ്യുന്നത്. അപ്പം അമിതവണ്ണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ പലതുണ്ടാവും. ചിലപ്പോൾ ചില ഹോർമോൺസിൻ്റെ ബാലൻസിങ് കൊണ്ട് വരാം. സ്ത്രീകൾക്കെല്ലാം മിക്കവാറും അങ്ങനെ വരുന്നത്. തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്കെല്ലാം ഹോർമോൺസിൻ്റെ ബാലൻസ് തെറ്റും. അപ്പോൾ അതിൻ്റെ പേരിൽ വെറും പച്ചവെള്ളം കുടിക്കുകയാണെങ്കിൽ തടി വെക്കും. പക്ഷേ അവരുടെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഹോർമോൺസിൻ്റെ ബാലൻസ് കറക്റ്റാകുകയും രോഗം മാറി പിന്നെ ഗ്രാജുവലായിട്ട് കുറയാൻ തുടങ്ങും. ഇവിടുന്ന് കുറയുന്നതിനേക്കാൾ പിന്നെ 2-3 മാസം കൊണ്ട് നല്ലപോലെ കുറഞ്ഞതായിട്ടാണ് ഞങ്ങൾക്ക് പലരും വിളിച്ച് പറയാറ്. ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഇവിടുന്ന് ഒരു 10 കിലോയോ 12 കിലോയോ 15 കിലോയോ കുറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ അടുത്ത 3 മാസം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കുറഞ്ഞിട്ടുള്ള റിസൾട്ടുകളാണ് പലപ്പോഴും കിട്ടുന്നത്. താങ്കളെ തേടിയെത്തിയിട്ടുള്ള അനേകായിരം രോഗികൾക്ക് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു പുതു ലൈഫാണ് താങ്കൾ അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളത്. താങ്കളുടെ ജീവിതത്തിൽ ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും, നല്ല നല്ല ഓർമ്മകളും അനുഭവങ്ങളും ഉണ്ട്. താങ്കളുടെ 20 വർഷ കാലയളവിൽ മനസ്സിൽ നിന്ന് മാറാത്ത അല്ലെങ്കിൽ എപ്പോഴും ചിന്തിക്കുന്ന ഒരു ഓർമ്മ, ചികിത്സയിലെ ഒരു ഓർമ്മ എന്ന് പങ്കുവെക്കാം. ഈ 20 വർഷത്തിനിടയിൽ ഒരുപാട് പേഷ്യൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. വന്നവരെല്ലാം ഞങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. എല്ലാവരും ഇപ്പോഴും ആ കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ പല അത്ഭുതങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന ഒരു ഹാർട്ട് പേഷ്യൻറ്റ്, ഫസ്റ്റിലെ വരുന്നൊരു ഹാർട്ട് പേഷ്യൻറ്റ്, അയാൾക്ക് പിന്നെ ബ്ലോക്ക് 2-3 ബ്ലോക്കാണ്. പിന്നെ ബൈപ്പാസ് സർജറി അല്ലാതെ വേറെ ഒരു വഴിയില്ലെന്ന് മണിപ്പാൽ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞതാണ്. അപ്പോൾ അയാൾക്ക് അതിൻ്റെ സാമ്പത്തിക ശേഷിയില്ല. ആകെ ഉള്ളത് വളരെ ചെറിയ സ്ഥലവും കാര്യങ്ങളാണ്. അത് വിറ്റിട്ട് ചികിത്സിച്ചാൽ വർക്ക് ചെയ്യാം. പിന്നെ ഡ്രൈവറായിരുന്നു, വീണ്ടും ജോലി ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിനൊന്നും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി മരിക്കാൻ റെഡിയായിട്ട് വീട്ടിൽ വന്നെടുക്കുകയാണ്. കാരണം വേറെ രക്ഷയില്ല. കാരണം ഒരു ഭാര്യയും 2 കുട്ടികളാണ് ഉള്ളത്. അവർ പിന്നെ വഴിയാധാരെ പോകുമല്ലോ, കിടക്കാൻ വീട് പോലും ഇല്ലാണ്ടാവുമല്ലോ. അതുകൊണ്ട് മരിക്കാൻ റെഡിയായിട്ട് വീട്ടിൽ വന്ന് കിടക്കുമ്പോഴാണ് അയാളുടെ ഒരു മരുമകൻ എന്നോട് വന്നിട്ട് ഈ ഹൃദ്രോഗത്തിന് ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് എൻ്റെ ഒന്നാമത്തെ ഹാർട്ട് പേഷ്യൻറ്റ്. അയാളാണ്. അയാൾ വന്നു, മറക്കാൻ പറ്റില്ല. ആ വന്നു. അപ്പോൾ ഞാനും വളരെ ഭയത്തോടു കൂടിയാണ് എടുത്തതെങ്കിൽ പോലും ഒരു 35 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് പുള്ളിക്ക് കൊടുത്തത്. 36, അതായത് വരുമ്പോൾ ഒരു 50 മീറ്റർ പോലും നടക്കാൻ പറ്റാത്ത ആൾ
35-ാമത്തെ ദിവസം 36-ാമത്തെ ദിവസം 4 കിലോമീറ്റർ നടന്നിട്ട് എൻ്റെ മുറ്റത്ത് വന്ന് ചാടി, ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് നിന്ന് ഒരു ചാട്ടവും ചാടിയിട്ട് ആൾ പറയുകയാണ്, സാറേ എൻ്റെ രോഗമെല്ലാം പോയി, ഇനി എനിക്കൊരു ചെക്കപ്പിൻ്റെ പോലും ആവശ്യമില്ല. കാരണം 50 മിനിറ്റ് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര കഥപ്പായിരുന്നു. ഇപ്പോൾ ഞാൻ 4 കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അത്രയും വലിയൊരു സന്തോഷം വേറൊന്നും കിട്ടാനില്ല. അതായത് വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞാണ്. പിന്നെ ഒരു കേസുള്ളത്, ആളിപ്പോൾ മരിച്ചുപോയി. പിന്നെ മണിപ്പാലിൽ നിന്ന് വിട്ടൊരു കേസാണ്. മണിപ്പാലിൽ നിന്ന് വിട്ട കേസ് എന്ന് പറഞ്ഞാൽ പിന്നെ ക്യാൻസർ പേഷ്യൻ്റാണ്. കിഡ്നി എല്ലാം ബാധിച്ചു, എല്ലാം എഫക്റ്റ് ചെയ്തു. ആൾ വളരെ നീര് വെച്ചിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. തടിയെല്ലാം ഈ കിഡ്നിയെ ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പം പിന്നെ അവർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഇനി വല്ല പാലിയേറ്റീവിലും നിൽക്കുക, വല്ല ഇഷ്ടമുള്ള ഫുഡെല്ലാം കൊടുക്കുക, അങ്ങനെ അല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഏതായാലും അദ്ദേഹത്തിൻ്റെ ബ്രദർ എന്നോട് വന്ന് ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. വളരെ സങ്കടത്തോടാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ലാസ്റ്റ് സ്റ്റേജിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വല്ലതും സംഭവിച്ചു പോയാൽ എല്ലാവരും കൂടെ നാട്ടുകാരെല്ലാം കൂടെ എൻ്റെ മുതുകത്ത് കയറില്ലേ? അങ്ങനെ ഒരു അവസ്ഥ വരും. സാധാരണ നാട്ടുകാർക്ക് നമ്മളോട് വിരോധമുള്ളവരെല്ലാം കൊടുത്ത് കൂടുമല്ലോ. അപ്പോൾ ഏതായാലും അയാൾ പറഞ്ഞു, സാർ 1 മാസത്തെ ആയുസാണ് പറഞ്ഞിരിക്കുന്നത്, 2 ദിവസം കൂടുതൽ കിട്ടിയാൽ 2 ദിവസം ഞാൻ പ്രകൃതിയുടെ ബോണസാണെന്ന് കണക്ക് കൂട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ കൊണ്ടുവന്നു. അങ്ങനെ തന്നെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പിറ്റേ ദിവസം അവരുടെ ബ്രദേഴ്സ് എല്ലാം കൂടെ കൂട്ടിക്കൊണ്ടുവന്നു. എൻ്റെ അടുത്ത് പിന്നെ കൊണ്ടുവന്ന് ഞാൻ പിന്നെ നല്ല ആത്മവിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും അത്ഭുതമെന്ന് പറയട്ടെ, ഈ കക്ഷിക്ക് ഞാൻ 25 ദിവസം ഫാസ്റ്റിംഗ് കൊടുത്തു. 30 ദിവസം കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ 25 ദിവസം എടുക്കാൻ പറ്റുള്ളൂ. 25 ദിവസം ഫാസ്റ്റിംഗ് കൊടുത്ത് അത് കഴിഞ്ഞ് ഒരു 20 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് പുള്ളി ഡിസ്ചാർജ് ചെയ്ത് പോയത്. അപ്പോൾ ഇതിനിടയ്ക്ക് പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഒരു മകളേ ഉള്ളൂ, അതിൻ്റെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് മരിച്ചു പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ കല്യാണത്തിന് പുള്ളി വന്ന് ക്ഷണിച്ചു, ഞങ്ങൾ പോയി. ആ കല്യാണം കൂടി 2 കൊല്ലം കഴിഞ്ഞിട്ട് ആ ഒരു മാസത്തെ ആയുസേ ഉള്ളെന്ന് പറഞ്ഞ ആൾ 2-3 കൊല്ലം പിന്നീട് ജീവിച്ചു എന്നുള്ളത്, അതും എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ഒരുപാട് ആ ഫാമിലിയിൽ നിന്നൊക്കെ ഇപ്പോഴും പിന്നെ ഒരു സപ്പോർട്ടും അവർക്കൊരു വിശ്വാസവും ഉള്ള ഒരു കേസാണത്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രകൃതി ചികിത്സനായിട്ടുള്ള ഡോക്ടറിന്റെ അനുഭവങ്ങളും ചികിത്സകളും അല്ലെങ്കിൽ പ്രത്യാശയുടെ പ്രവർത്തന രീതികളെ കുറിച്ചൊക്കെ താങ്കൾ പറയുന്നുണ്ടായി. എങ്കിലും നമ്മുടെ ഈ ലോകത്തെമ്പാടുമുള്ള അനേകായിരം പ്രശ്നം അവർക്കായി താങ്കളുടെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പാലിക്കേണ്ട അല്ലെങ്കിൽ പ്രകൃതി ചികിത്സയുടെ ഒരു പ്രസക്തി എന്നതിനെ കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്? ഞാൻ പറയുന്നതാണ്, ഔഷധമില്ലാത്ത ഒരു ജീവിതം, ഔഷധരഹിതമായ ഒരു ജീവിതമാണ് നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നത്. അത് പ്രകൃതി ചികിത്സയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രകൃതി ചികിത്സയിലൂടെ മാത്രമേ നമുക്ക് മാത്രമല്ല, ഇപ്പം നമുക്കറിയാം പുതിയ രോഗങ്ങൾ വരുന്നതിന് മരുന്നില്ലല്ലോ. കൊറോണ പോലുള്ള രോഗങ്ങൾക്ക് മരുന്നില്ല എന്നല്ലേ പറഞ്ഞത്. മരുന്നില്ലാതെ ജീവിക്കാൻ ഏറ്റവും നല്ലത് പ്രകൃതി ജീവനത്തിലാണ്. പ്രകൃതി ജീവനത്തിൽ വന്നാൽ നമ്മളെ നൈസർഗികമായ പിന്നെ ഇത് സ്വയമായിട്ടുള്ള ബോഡിയുടെ ശക്തി, നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവർ സ്വയം ഉണ്ടാകണമെങ്കിൽ ഈ പ്രകൃതി നിയമം അനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ ഒരു മരുന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. കെമിക്കലുകളാണ് മരുന്നുകൾ, അല്ലെങ്കിൽ വിഷമാണ്. അതിന് പിന്നെ അത് എന്തായാലും അപകടത്തിലേക്ക് മാത്രമേ നമ്മളെ കൊണ്ടുപോകുള്ളൂ, ഉറപ്പാണ്. നിങ്ങൾ കണ്ടോളൂ, വരുന്ന നൂറ്റാണ്ടുകളിൽ ഇതെല്ലാം ഒഴിവാക്കിയിട്ടുള്ള ജനം തിരിച്ചറിവിലൂടെ ഇങ്ങോട്ട് വരും. തീർച്ചയായിട്ടും പിന്നെ പ്രകൃതി ജീവനത്തിലേക്ക് വരേണ്ടി വരും. കാരണം ഭക്ഷണത്തിലായ മായം, മരുന്നിലായ വിഷം, എല്ലാം വിഷമാണ്, വിഷമയമാണ് മുഴുവൻ. അത് മാറ്റി ഒരു ശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് മനുഷ്യൻ വന്നില്ലെങ്കിൽ മനുഷ്യകുലം തന്നെ നിലനിൽക്കാത്തൊരവസ്ഥയിലേക്ക് വരും. അത് ആ തിരിച്ചറിവ് ജനങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. മടങ്ങാതിരിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ടും മടങ്ങേണ്ടി വരും. അതാണ് എനിക്ക് മടങ്ങേണ്ടി വരും. വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ താങ്കളുടെ ഈ ഒരു വലിയൊരു വിജയത്തിൽ എത്തി നിൽക്കുമ്പോൾ താങ്കളുടെ കുടുംബത്തിന്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നുണ്ട്. താങ്കളുടെ കുടുംബത്തിന്റെ സപ്പോർട്ട് ഈ ഒരു മേഖലയ്ക്ക് താങ്കൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ സ്റ്റേജിലെത്തിയത് കുടുംബത്തിൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് തന്നെയാണ്. ഭാര്യ അന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് പ്രകൃതി ചികിത്സാ ആശുപത്രിയിൽ പോയി കിടക്കുന്നത്. അന്ന് മുതൽ അവൾ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടോടുകൂടി എൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ മക്കളാണെങ്കിലും പിന്നെ പ്രകൃതി ജീവനവും കാര്യങ്ങളെല്ലാം പഠിച്ചവരാണ്, എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. പിന്നെ 2 ആൺമക്കളാണുള്ളത്. മൂത്തവൻ പിന്നെ ബാങ്കിലാണ്, SBIയിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ പോലും പ്രകൃതി എന്തെങ്കിലും ഇപ്പം അവന് പിന്നെ കൊറോണ പോസിറ്റീവായപ്പോൾ അവൻ ഫാസ്റ്റിംഗ് എടുത്തിട്ടാണ് മാറ്റിയത്. അല്ല വേറൊന്നും ചെയ്തില്ല, ഒരു ഫാസ്റ്റിംഗ് എടുത്തിട്ട് പിന്നെ ബാങ്കിൽ പോയപ്പോൾ പിന്നെ പോസിറ്റീവായപ്പോൾ വന്ന് വീട്ടിൽ നിന്ന് 7 ദിവസം ഫാസ്റ്റിംഗ് എടുത്തു. അപ്പം നോർമലായി, നെഗറ്റീവായി. എല്ലാത്തിനും സപ്പോർട്ടാണ്, എല്ലാവരും എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വിജയിച്ച് പോകുന്നത്. സ്റ്റാഫ് എനിക്ക് 2 സ്ഥലത്തും കൂടെ 10-20ഓളം സ്റ്റാഫുണ്ട്.
ലേഡി സ്റ്റാഫും ജെൻ സ്റ്റാഫുമായിട്ടുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് സഹകരിക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം വിജയിച്ച് കൊണ്ടുപോകുന്നത്. അതെ. പിന്നെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ളത് ഡോക്ടർ ജിനിഷ ഉണ്ട്, പിന്നെ ഡോക്ടർ മഞ്ജുന ഇവിടെയുണ്ട്, പിന്നെ ഡോക്ടർ ശ്രീകുട്ടി. ഈ 3 പേരാണ്. അവർ 3 പേരും VN ബേസ് പാസ്സായവരാണ്. മെഡിക്കൽ കോളേജിൽ പിന്നെ പ്രകൃതി ചികിത്സ കോഴ്സ് കംപ്ലീറ്റ് ആക്കി 5.5 കൊല്ലത്തെ പഠനത്തിന് ശേഷം പിന്നെ പഠിച്ചവരാണ്. പിന്നെ ഡിപ്ലോമക്കാരുണ്ട്. ഞാൻ ഡിപ്ലോമക്കാരനാണ്. പിന്നെ വാസുദേവൻ എന്ന് പറഞ്ഞ ഒരാൾ പണ്ട് മുതലേ എൻ്റെ കൂടുതലുണ്ട്. ഞങ്ങളെല്ലാം പിന്നെ എല്ലാം കൂടി ഒറ്റ മനസ്സായിട്ടാണ് കൂടിയാണ് കൊണ്ടുപോകുന്നത്. കാരണം എല്ലാവർക്കും പ്രകൃതി എന്താണെന്ന് അറിയാം. കാരണം എല്ലാവർക്കും വേണ്ടത്ര അനുഭവങ്ങൾ കൂടുന്നുണ്ട്. പല രോഗങ്ങളും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വന്ന് ഒരു രക്ഷയില്ല എന്ന് വിചാരിക്കുന്ന പല ആളുകളും അത്ഭുതകരമായി രക്ഷപ്പെട്ടു പോകുന്ന ഇവിടുത്തെ കാണുന്നുണ്ട്. അത് ഒരു മരുന്നിൻ്റെ സഹായത്താലല്ല, അവരുടെ ജീവശക്തി തന്നെയാണ് അവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നത്, വേറൊന്നുമല്ല. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊന്നും മാജിക്കൊന്നും ചെയ്യാനില്ല. അത് അവരുടെ ബോഡി തന്നെയാണ്. ബോഡിയിൽ ജീവശക്തി എന്തായാലും അവരുടെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരും, ഉറപ്പാണ്. അതിനുള്ള അവസരം കിട്ടണം. അവസരം മാത്രമേ ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നുള്ളൂ. ഓക്കെ. വളരെയധികം നന്ദി ശ്രീ MV സുകുമാരൻ സാർ. കാരണം പ്രത്യാശ എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു പ്രസ്ഥാനം, കാരണം പ്രകൃതി ചികിത്സയുടെ എല്ലാത്തര അനുഭവങ്ങളും പ്രത്യാശയിൽ ലഭ്യമാണ്. അനേകായിരം രോഗികൾക്ക്. അപ്പോൾ താങ്കളുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തന്നെ ഡോക്ടേഴ്സ് വിധി എഴുതിയ അല്ലെങ്കിൽ എത്ര ദിവസമേ ജീവിക്കത്തുള്ളൂ എന്ന് വിധി എഴുതി വീട്ടിലേക്ക് തിരിച്ചയച്ചവർക്ക് പോലെ തന്നെ അവർക്ക് വർഷങ്ങളോളം അവരുടെ ജീവിതം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു കഴിവ് പ്രത്യാശയിലൂടെ അല്ലെങ്കിൽ ഡോക്ടർ സുകുമാരൻ സാറിന്റെ ആ ഒരു ചികിത്സാ രീതികൾ കൊണ്ട് സാധിക്കുകയുണ്ടായി. വളരെയധികം നന്ദി. വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കളുടെ വിലപ്പെട്ട സമയം മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഇനിയും പ്രത്യാശയുടെ പ്രകൃതി ചികിത്സ ലോകത്ത് എല്ലാ മേഖലകളിലേക്കും എത്തിപ്പെടട്ടെ എന്നും എല്ലാ മനുഷ്യരും പ്രകൃതി ചികിത്സയിലേക്ക് മടങ്ങട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.